രാജ്യത്തെ 5 സംസ്ഥാനങ്ങളിലേക്ക് 3.5 മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘപരിവാർ വ്യാപകമായ കലാപങ്ങൾക്കും ആക്രമണങ്ങൾക്കും ഒരുങ്ങുന്നതായി സൂചന. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടിതമായ ആക്രമണങ്ങളുടെ ലക്ഷ്യം വർഗീയ ധ്രുവീകരണം ലക്ഷ്യമാക്കിയുള്ള കലാപമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഗോവ, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്നത്. കർഷക വിരുദ്ധമായ 3 കാർഷിക നിയമങ്ങളും തുടർച്ചയായി ഇന്ധനവില കൂട്ടിയതും തൊഴിൽ നഷ്ടപ്പെട്ടതുമെല്ലാം വിവിധ സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വൻ നഷ്ടമുണ്ടാക്കിയിരുന്നു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ നഷ്ടം ഉണ്ടാകാതിരിക്കാൻ വർഗീയ ധ്രുവീകരണം ഉണ്ടാവണമെങ്കിൽ സാമുദായിക കലാപമാണ് രക്ഷ എന്ന നിലയ്ക്കാണ് അവരുടെ നീക്കം. ത്രിപുരയിലും നൈനിറ്റാളിലും ഡൽഹിയിലും അമരാവതിയിലുമെല്ലാം സംഘപരിവാർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾ വർഗീയ ധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. ജനവിരുദ്ധമായ കാർഷിക നിയമങ്ങൾക്കും ഇന്ധന വില വർധനയ്ക്കുമെതിരെ സംഘടിക്കുന്ന കർഷകരെയും തൊഴിലാളികളെയും മതത്തിന്റെ പേരിൽ വിഭജിക്കാമോ എന്ന ഗവേഷണത്തിലായിരുന്നു സംഘപരിവാർ ശക്തികൾ. ആ ഗവേഷണത്തിന്റെ ഫലമാണ് കലാപങ്ങൾ ഉണ്ടാക്കുക എന്നത്. ആദ്യം വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കും, പിന്നെ കൂട്ടക്കൊല നടത്തും, എന്നിട്ട് അധികാരം പിടിച്ചെടുക്കുകയോ നിലനിർത്തുകയോ ചെയ്യും. മാത്രമല്ല, ഇത്തരം കലാപങ്ങളെക്കുറിച്ച് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്താൽ അതും കുറ്റമാണെന്ന് വരുത്തി തീർത്തിരിക്കുകയാണ്. ത്രിപുരയിലെ സംഘപരിവാർ കലാപം ജനങ്ങളെ അറിയിച്ച സമൃദ്ധി കെ സാഗുനിയ, സ്വർണ ഝാ എന്നീ വനിതാ മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതും ഈ കുറ്റം കെട്ടിച്ചമച്ചാണ്. ഒക്ടോബറിൽ ബംഗ്ലാദേശിൽ ഹിന്ദു വിഭാഗങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ആ അക്രമങ്ങളെ മറയാക്കിയാണ് ത്രിപുരയിൽ മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ ആക്രമണം നടത്തിയത്. വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ജാഗരൺ മഞ്ചുമായിരുന്നു അക്രമത്തിന് മുന്നിൽ. മുസ്ലിങ്ങളുടെ വീടുകളും കടകളും അക്രമികൾ ലക്ഷ്യമാക്കി. ഈ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ ചില മുസ്ലിം സംഘടനകൾ നടത്തിയ റാലിക്ക് നേരെ കല്ലെറിഞ്ഞ് ബി ജെ പിക്കാർ വീണ്ടും അക്രമം നടത്തി. അതിന്റെ പേരിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദിലും ആക്രമണങ്ങൾ നടന്നു. ഈ ആക്രമണങ്ങളെല്ലാം കണ്ടും അറിഞ്ഞും ഇതിനു മുമ്പുള്ള ആക്രമണങ്ങളിലും ആർ എസ് എസിനുള്ള പങ്ക് മനസ്സിലാക്കിയും അവരെ ഐ എസ് ഐ എസുമായും ബൊക്കോ ഹറാമുമായും താരതമ്യപ്പെടുത്തി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര നിയമമന്ത്രിയുമായ സൽമാൻ ഖുർഷിദ്, അതിന്റെ പേരിൽ സൽമാൻ ഖുർഷിദിന്റെ നൈനിത്താളിലെ വീട് സംഘപരിവാർ ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവങ്ങൾ. സംഘപരിവാർ അടക്കമുള്ള മതസാമുദായിക തീവ്ര ശക്തികൾ നടത്തുന്ന ഏതൊരാക്രമണത്തെയും നോക്കിക്കാണേണ്ടത് ആ ആക്രമണം കൊണ്ട് അവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന വർഗീയ ധ്രുവീകരണം എന്ന അജണ്ട മുൻനിർത്തിയായിരിക്കണം. മതനിരപേക്ഷ ശക്തികൾ മാത്രമല്ല, വിശ്വാസികളായ ബഹുജനവും ഇത്തരം ആക്രമണങ്ങളെ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു. എഡിറ്റോറിയൽ ഡെസ്ക്, ദി വോക്സ്.